ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ നമ്മുടെ അടിമാലി ടൗൺ ആണ്. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും മികച്ചതും അതുപോലെ അതിമനോഹരമായിട്ടുള്ളൊരു ടൗൺ സിറ്റിയാണ് നമ്മുടെ അടിമാലി ടൗണ്. എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിറ്റി തന്നെയായിരിക്കും നമ്മുടെ അടിമാലി ടൗണ്. നമ്മുടെ അടിമാലി ടൗണ് നമ്മൾ സ്ഥിതി ചെയ്യുന്ന ഒരു നൂൽപ്പാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ വാട്ടർഫാൾസിൻ്റെ അടുത്താണ്. നമുക്ക് ഇടുക്കി ജില്ലയിൽ സ്വന്തമായ പേരിൽ വാട്ടർഫാൾസ് ഉള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് നമ്മുടെ അടിമാലി സിറ്റി തന്നെയായിരിക്കും. അത്രയും മനോഹരമായിട്ടുള്ളൊരു നമ്മുടെ സ്ഥലം തന്നെയാണ് നമ്മുടെ അടിമാലി ടൗൺ എന്ന് പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയെക്കുറിച്ച് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണം. സോ ഗൈസ്, നമുക്ക് മറ്റൊരു അടിപൊളിയായിട്ടുള്ള കിടിലും വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഇറ്റ്സ് മീ MT Gamer സൈനിങ് ഔട്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ബൈ.